പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിബിഡോ കൂട്ടാൻ എന്ത് ചെയ്യണം, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ടി എം ഗോപിനാഥ പിള്ളൈ, സർജൻ, ഡയബറ്റോളജിസ്റ്റ്, സെക്സോളജിസ്റ്റ് ആൻഡ് ലൈഫ് സ്റ്റൈൽ കൺസൾട്ടൻറ്റ്, കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിന് സമീപം കൺസൾട്ടിംഗ് റൂം. ലിബിഡോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ലിബിഡോ എന്ന വാക്കിൻ്റെ അർത്ഥം സെക്ഷ്വൽ ഡിസയർ അല്ലെങ്കിൽ സെക്ഷ്വൽ ഡ്രൈവ് എന്നാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് വിവാഹിതരുടെ ജീവിതത്തിൽ, ഒരു പ്രധാന ഭാഗമാണ് സെക്സ്. ആരോഗ്യകരമായ സെക്സ് ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. ആരോഗ്യകരമായ സെക്സിന് ആദ്യം വേണ്ടത് സെക്ഷ്വൽ ഡിസയറാണ്. സെക്ഷ്വൽ ഡിസയർ അല്ലെങ്കിൽ അതിൻ്റെ ആഗ്രഹത്തിൽ നിന്നാണ് സെക്സ് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ സെക്ഷ്വൽ ഡിസയർ, അത് എല്ലാ മനുഷ്യരിലും ഒരുപോലെയല്ല, പല അളവിലാണ് സെക്ഷ്വൽ ഡിസയർ ഉള്ളത്. ഒരേ ആളിൽ തന്നെ പല സന്ദർഭങ്ങളിലും സെക്ഷ്വൽ ഡിസയർ മാറ്റപ്പെടാം. അത് സ്ത്രീയിലും പുരുഷനിലും വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഈ സെക്ഷ്വൽ ഡിസയറിനെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അതിന് പല ഘടകങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹോർമോണാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ചില ഹോർമോണിൻ്റെ ലെവലുകളാണ് നമ്മൾക്ക് സെക്ഷ്വൽ ഡിസയറിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ സെക്ഷ്വൽ ഡിസയർ ഉണ്ടാകുവാൻ നമ്മളെ സ്വാധീനിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ എന്ന പുരുഷ ഹോർമോണാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും സെക്ഷ്വൽ ഡിസയർ ഉണ്ടാക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ടെസ്റ്റോസ്റ്ററോൺ എന്ന പുരുഷ ഹോർമോണാണ്. അത് പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലും എന്നത് നമ്മൾ വടിവരയിട്ട് മനസ്സിലാക്കിയിരിക്കണം. പുരുഷന്മാരിൽ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റിസിൽ നിന്നാണ്. പക്ഷേ സ്ത്രീകളിൽ ഓവറീസിൽ നിന്നും അല്ലെ അണ്ടാശയത്തിൽ നിന്നും വളരെ ചെറിയ അളവിൽ ഈ ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളിൽ ഈസ്ട്രജൻ എന്ന ഹോർമോണിനും ഇതിന് പങ്കുണ്ട്. പിന്നെ കൂടാതെ ഡോപ്പമിൻ എന്നൊരു ഹോർമോണും ഇതിനകത്ത് പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ പ്രായമാണ്. ചെറുപ്പക്കാരിലാണ് സെക്ഷ്വൽ ഡിസയർ അല്ലെ ലിബിഡോ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പ്രായം കൂടുന്തോറും പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഈ ലിബിഡോ കുറയുവാനാണ് സാധ്യത കൂടുതൽ. മധ്യവയസ്സ് പിന്നിട്ട് കഴിയുമ്പോൾ ഈ ലിബിഡോ സാധാരണഗതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണിൻ്റെ അളവിലുണ്ടാകുന്ന കുറവാണ്. ഇനിയും ഈ സ്ത്രീയിലും പുരുഷന്മാരിലും ഈ ലിബിഡോ വ്യത്യാസപ്പെട്ടിരിക്കും എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. സാധാരണഗതിയിൽ പുരുഷന്മാരിലാണ് ഈ ലിബിഡോ കൂടുതലായിട്ട് കാണുന്നത്. സ്ത്രീകളിൽ പല സന്ദർഭങ്ങളിലും ഈ ലിബിഡോ മാറ്റം വരാം. പ്രത്യേകിച്ച് പ്രഗ്നൻസി ആയിട്ടുള്ള സമയത്ത്, പ്രഗ്നൻസി കഴിഞ്ഞുള്ള സമയത്ത്, പിന്നെ മെനപ്പോസ് സമയത്ത്, പോസ്റ്റ് മെനപ്പോസൽ പീരീഡ്, ഈ സമയങ്ങളിലൊക്കെ സ്ത്രീകളിൽ ഈ ലിബിഡോ അല്ലെങ്കിൽ സെക്ഷ്വൽ ഡിസയർ അല്പം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ഇനിയും മറ്റൊന്ന് ചില രോഗങ്ങളുടെ സാന്നിധ്യമാണ്. ടൈപ്പ് 2 ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഡിപ്രഷൻ തുടങ്ങിയ രോഗങ്ങളുള്ളവർക്ക് ചിലപ്പോൾ ഈ സെക്ഷ്വൽ ഡിസയർ കുറവായിട്ടാണ് സാധാരണഗതിയിൽ കാണുന്നത്. പിന്നെ മറ്റൊന്ന് ക്രോണിക് പെയിനാണ്. പല കാരണങ്ങൾ കൊണ്ടും പലരും വേദന അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരിൽ സെക്ഷ്വൽ ഡിസയർ കുറഞ്ഞിരിക്കുവാൻ കാരണമുണ്ട്. ചില മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്കും സെക്ഷ്വൽ ഡിസയർ കുറയാൻ കാരണമാവുന്നുണ്ട്. പിന്നെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സാണ്. ചിലരിൽ സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൂടുതലാണ്. അങ്ങനെയുള്ളവരിൽ ചിലപ്പോൾ ഈ സെക്ഷ്വൽ ഡിസയർ കുറയുവാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന് സോഷ്യൽ ഫാക്ടേഴ്സാണ്. അതായത് പാർട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെ വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇൻറ്റിമേറ്റ് ആയിരിക്കണം. അത് ചിലപ്പോൾ സെക്ഷ്വൽ ഡിസയറിന് കൂട്ടാനോ കുറയ്ക്കുവാനോ ഒക്കെ കാരണമാകാം. അപ്പോൾ ഈ ലിബിഡോ അല്ലെ സെക്ഷ്വൽ ഡിസയർ കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ലിബിഡോ ബൂസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടും ചില പൊതുനിർദ്ദേശങ്ങളുണ്ട്. അത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ബാധകമാണ്. ആദ്യമായിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും അനുബന്ധ രോഗങ്ങളുണ്ടെങ്കിൽ അത് നിയന്ത്രിച്ച് നിർത്തണം. ഉദാഹരണം ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ രോഗങ്ങളെപ്പറ്റി നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ നല്ലപോലെ നിയന്ത്രിച്ച് നിർത്തുക. സ്ട്രെസ് ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിർത്തുക. പുകവലിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ പുകവലി ഉപേക്ഷിക്കുക. അമിത മദ്യപാനം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. പിന്നെ ഏറ്റവും പ്രധാനം വ്യായാമമാണ്. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. ഒരു ദിവസവും 40 മിനിറ്റെങ്കിലും മിനിമം വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. ഈ വ്യായാമം ചെയ്യുന്നവരിലും വ്യായാമം ചെയ്യാത്തവരിലും നടത്തിയ പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് വ്യായാമം ചെയ്യുന്നവരിലാണ് നമ്മൾക്ക് സെക്ഷ്വൽ ഡിസയറും അതുപോലെ തന്നെ നല്ല ഹെൽത്തി സെക്സും അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അത് മറ്റുള്ളവരെ അപേക്ഷിച്ച് ദേ വിൽ ലുക്ക് യങ്ങർ ഓൾസോ. അപ്പോൾ വ്യായാമം നമ്മൾ യാതൊരു കാരണവശാലും മുടക്കരുത്. അത് പൊതുവായ ആരോഗ്യത്തിനും ഗുഡ് സെക്സിനും സെക്ഷൽ ഡിസയർ ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം നമ്മളെ വളരെയധികം സഹായിക്കും. നമ്മുടെ ഹോർമോണിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനും വ്യായാമം വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ പൊതുവായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ബാലൻസ്ഡ് ഡയറ്റേ കഴിക്കാവുള്ളൂ. പിന്നെ ചില ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബദാം പരിപ്പ്. ബദാം പരിപ്പിനകത്ത് ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ ആർജിനിൻ എന്ന അമിനോ ആസിഡ് ഉണ്ട്. പിന്നെ ബനാന നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബനാനയ്ക്കകത്ത് ഒരു എൻസൈം ഉണ്ട്, അത് ബ്രോമെറ്റീൻ എന്നൊരു എൻസൈമാണ്. അത് ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതാണ്. കൂടാതെ അതിനകത്ത് ധാരാളം പൊട്ടാസ്യം ഉണ്ട്, ബി വൈറ്റമിൻസ് ഉണ്ട്. ഇതൊക്കെ ഹോർമോണിൻ്റെ സിന്തസിസിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളാണ്. പിന്നെ മറ്റു പല ഭക്ഷ്യവസ്തുക്കളും ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഈന്തപ്പഴം നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അതുപോലെ തന്നെ സീഡ്സ് നല്ലതാണ്, നട്ട്സ് വളരെ നല്ലതാണ്. നമുക്ക് ക്യാരറ്റ് ഏറ്റവും നല്ലതാണ്. ഒരു സെക്സ് ഹോർമോൺ പോലെ ക്യാരറ്റ് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഹണി നല്ലതാണ്, വെളുത്തുള്ളി നല്ലതാണ്. അങ്ങനെ പല ഭക്ഷണ സാധനങ്ങളും നമ്മുടെ സെക്ഷൽ ഡ്രൈവിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഇനിയും സ്ത്രീകൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുരുഷന്മാരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പുരുഷന്മാരിൽ പ്രത്യേകിച്ച് വയാഗ്ര എന്ന ഗുളിക വന്നതോടുകൂടി എറക്റ്റൈൽ ഡിസ്ഫങ്ഷന് അത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു മരുന്നായി മാറി. അത് പക്ഷേ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഈ സെക്ഷൽ ഡിസയർ വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. പിന്നെ പുരുഷന്മാരിൽ ടെസ്റ്റോസ്ട്രോണിൻ്റെ കുറവുള്ളവർക്ക് ടെസ്റ്റോസ്ട്രോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയുണ്ട്. പക്ഷേ അത് ടെസ്റ്റോസ്ട്രോൺ കൂടുതലായി കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മാത്രമേ അത് സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കാവുള്ളൂ. അത് ഇഞ്ചക്ഷൻ രൂപേണ ലഭ്യമാണ്, ഓറൽ പിൽസ് പോലെ ലഭ്യമാണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്ട്രോൺ പാച്ചസ് ഉണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനം സ്ത്രീകളാണ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾക്ക് ആർത്തവ വിരാമത്തോടുകൂടി ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ ഈസ്ട്രജൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയുണ്ട്. അത് പക്ഷേ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലായി ശരീരത്തിൽ ചെന്നു കഴിഞ്ഞാൽ എൻഡോമെട്രിയൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈസ്ട്രജൻ നമുക്ക് ലോക്കൽ ആപ്ലിക്കേഷനായിട്ട് അവൈലബിളാണ്, ഓയിൻമെൻ്റായിട്ട് ലഭ്യമാണ്. ആ ഓയിൻമെൻ്റ് ചിലപ്പോൾ വജൈനൽ ഡ്രൈനെസ്സിന് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. സെക്ഷൽ ഡ്രൈവ് പുറകോട്ട് വലിക്കുന്നതിൽ പോസ്റ്റ് മെനോപോസൽ വിമനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വജൈനൽ ഡ്രൈനെസ് ആണ്. അപ്പോൾ അതിനങ്ങനെ ലോക്കൽ ഈസ്ട്രജൻ പുരട്ടിയാൽ മാത്രം മതി. പിന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ കുറവുണ്ടെങ്കിൽ അവർക്കും ടെസ്റ്റോസ്ട്രോൺ പാച്ചസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യണം, പുരുഷന്മാരെന്ത് ചെയ്യണം, പൊതുവായ ചില നിർദ്ദേശങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ലിബിഡോ ബൂസ്റ്റേഴ്സ് എന്നാൽ എന്താണ്, അത് കുറവുള്ളവർക്ക് എങ്ങനെ അത് പരിഹരിക്കാം, എല്ലാവർക്കും ഈ ലിബിഡോ ബൂസ്റ്റേഴ്സ് എങ്ങനെ ഉപയോഗിക്കാം, ഇവയെപ്പറ്റിയൊക്കെ നമുക്കൊരു ചെറിയ ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.